നേപ്പാളിലുണ്ടായ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം 128 നിരവധി പേർക്ക് പരിക്കേറ്റു. റിക്ടർ സ്കെയിലിൽ 6.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്നു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. നേപ്പാളിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ ജാജർകോട്ട് ജില്ലയിലാണ് ഭൂചലനമുണ്ടായത്. ഭൂചലനത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്നു. ജാജർകോട്ട് ജില്ലയിൽ മാത്രം 26 പേർ മരിച്ചതായി ജില്ലാ മേധാവി സുരേഷ് സുനാർ പറഞ്ഞു. UP, ന്യൂഡൽഹി, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, എപ്പോഴാണ് ഈ ഭൂചലനം ഉണ്ടായത്? മരണം ഇപ്പോൾ 128. ഇനി മരണസംഖ്യ കൂടാൻ സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? തീർച്ചയായും അതിന് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മരണസംഖ്യ കൂടുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പോഴും ആളുകൾ മണ്ണിനടിയിലടക്കം കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഏതാണ്ട് 60ഓളം മരണമാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് അതിപ്പോൾ 128ലേക്ക് ഉയർന്നിരിക്കുന്നു. 140ഓളം പേർക്ക് പരിക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. ഏതായാലും നിരവധി ആളുകൾ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും ഒക്കെ കിടക്കുന്നുണ്ടാകാം എന്നുള്ളൊരു നിഗമനമാണ് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അതുപോലെ തന്നെ വാഹനങ്ങളടക്കം മണ്ണിനടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പുറത്തേക്ക് നോക്കി തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യത തന്നെയാണ് രക്ഷാപ്രവർത്തകർ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ജാജർകോട്ട് അതുപോലെ തന്നെ റുക്കും ജില്ലകളിൽ മരണസംഖ്യ ഉയരുകയാണ്. അവിടെയാണ് ഈ ഭൂകമ്പം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ജാജർകോട്ട് ജില്ലയിലാണ് ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ഈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള അവസാന കണക്കുകൾ പ്രകാരം ഈ ജാജർകോട്ടിൽ 34 പേർ മരിച്ചിട്ടുണ്ട്. റുക്കും ജില്ലയിൽ 36 പേരും മരിച്ചതായും വിവരങ്ങൾ വരുന്നുണ്ട്. ഏതായാലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ ശക്തമായി തന്നെ തുടരുകയാണ്. അതേസമയം ഇന്ത്യ നേപ്പാളിന് എല്ലാ സഹായവും ഇപ്പോൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിലടക്കം ഈ എല്ലാ സഹായങ്ങളും ഇന്ത്യയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മരണം ഇപ്പോൾ 128ലേക്ക് എത്തിയിരിക്കുന്നു. 140ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഊർജിതമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ആതിര. ആന്റണി, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലടക്കം പ്രകമ്പനം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ എങ്ങനെയൊക്കെയാണ് ഈ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്? ആന്റണി സൂചിപ്പിച്ചു മരണസംഖ്യ ഇനിയും കൂടാനാണ് സാധ്യത. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? രക്ഷാപ്രവർത്തനം വിവിധ ഏജൻസികളുടെ അടക്കം നേതൃത്വത്തിൽ ഇപ്പോഴും തുടരുകയാണ്. പ്രത്യേകിച്ച് മണ്ണിനടിയിൽ അടക്കം നിരവധി കെട്ടിടങ്ങൾ അടക്കം തകർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇടയിലൊക്കെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇവരെ പുറത്ത് എടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നടക്കം അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരുപക്ഷെ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇനിയും ഈ മരണസംഖ്യ അതുകൊണ്ട് തന്നെ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ്, ഏതാണ്ട് 11:47 ഇത്തരത്തിൽ ഈ ഭൂകമ്പം ഉണ്ടാകുന്നത്. 11:30 ഉണ്ടാകുന്നത്. പിന്നീട് 11:47 പിന്നീട് ഉണ്ടായി 2 ഭൂകമ്പങ്ങളാണ്. ആദ്യത്തെ ഭൂകമ്പം 5.6 പിന്നീട് 6.4 റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും മണിക്കൂറുകൾ പിന്നിടുന്നുണ്ട്. ഏതായാലും ഈ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ ആളുകളെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഈ പ്രകമ്പനം ഇന്ത്യയിൽ അനുഭവപ്പെട്ടെങ്കിലും ന്യൂഡൽഹിയിലും ഉത്തർപ്രദേശിലും അടക്കം ഇതിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ നേപ്പാളിനെ സംബന്ധിച്ച് വലിയ ഒരു ദുരന്തം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മരണസംഖ്യ അടിക്കടി ഉയരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും എല്ലാ ഏജൻസികളും ഇപ്പോൾ സർക്കാർ ഇതിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ അതിൽ ഊർജിതമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യ അടക്കം നേപ്പാളിന് കൂടുതൽ സഹായവും ഇപ്പോൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആതിര. ശരി ആന്റണി, നേപ്പാളിലുണ്ടായ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം 128 നിരവധി പേർക്ക് പരിക്കേറ്റു. റിക്ടർ സ്കെയിൽ 6.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്നു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആന്റണി ജോർജ്.